ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വിമൻസ് മെയിലിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമേ തന്നെ നാളത്തെ പെരുന്നാളിൻ്റെ ആശംസ എല്ലാവരെയും അറിയിക്കുകയാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ നാളേക്ക് പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ആർഭാടങ്ങൾ ഒട്ടുമില്ലാതെ എന്നാൽ രുചിയിൽ ഒരു കുറവുമില്ലാത്ത അടിപൊളി സ്പെഷ്യൽ ബിരിയാണി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടാൻ ബെൽ ബട്ടണിലെ ഓൾ ഓപ്ഷൻ തന്നെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുക ഈ ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് പറയുന്നത്. 3 ഗ്ലാസ് അരിയാണ്. അപ്പോൾ അതുകൊണ്ട് 6 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് ഒന്ന് ചൂടാക്കാൻ വയ്ക്കാം. അതേസമയം ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഒരു 20 പച്ചമുളക് മാത്രം ചതച്ചെടുത്തതാണിത്. അപ്പോൾ എണ്ണ ചൂടായതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും അതിനുശേഷം ഒരു 20 പച്ചമുളക് ഇതിന് വേണ്ടിയിട്ട്, അതായത് ഈ ബിരിയാണിൻ്റെ ഫുൾ എരിവ് ഇതിലാണ് കിട്ടുന്നത്, നമ്മൾ മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ 20ഓളം പച്ചമുളക് എന്തായാലും ആവശ്യമാണ്. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾ എടുത്തോളൂ. അപ്പോൾ അതും കൂടി ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് 2 വലിയ പഴുത്ത തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇത്രയാണ് ഇതിലേക്ക് വന്നിരിക്കുന്നത്. അത് 1 മിനിറ്റ് നേരം നന്നായി വഴറ്റിയതിന് ശേഷം നമ്മൾ 1 കിലോ സവാളയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. 1 കിലോ അരിയാണ്, അതുകൊണ്ട് തന്നെ 1 കിലോ സവാള എടുത്തിട്ടുണ്ട്. ഒരു 2 സവാളയുടെ അരിഞ്ഞത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പിന്നീട് ആവശ്യമുണ്ട്. അപ്പോൾ ഇനി സവാളയും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സവാളയും നന്നായിട്ട് തന്നെ ഒരു 2 മിനിറ്റോളം വഴറ്റിയെടുക്കാനുണ്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഐറ്റംസും കൂടിയിട്ട് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ സവാളി അത്യാവശ്യം ഒരു 2 മിനിറ്റ് വഴറ്റിയതിന് ശേഷം തക്കാളി ഇട്ടിട്ട് 1 മിനിറ്റും ഇതിന് ശേഷം 2 മിനിറ്റും അതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. അപ്പോൾ ഈ ഒരു 3 ഐറ്റം കൂടി, ഉപ്പും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും, അപ്പോൾ അതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊരു 3 മിനിറ്റോളം ഇത് നന്നായിട്ടൊന്ന് വഴറ്റുക. അതിനുശേഷം ഇതിലേക്ക് 1 കിലോ ചിക്കനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത 1 കിലോ ചിക്കൻ്റെ പീസുകളാണിത്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം നന്നായിട്ട് ആവുന്നതിന് വേണ്ടിയിട്ട് മാക്സിമം ഒന്ന് ഇളക്കി കൊടുക്കുക. മസാലയൊക്കെ നന്നായി പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കാതെ തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്കൊന്നായി ഉപ്പും എരിവും, കാരണം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മുളക് പൊടി ഒന്നും യൂസ് ചെയ്തിട്ടില്ല, വെറും പച്ചമുളകിൻ്റെ എരിവിലാണ് നമ്മൾ ഈ ബിരിയാണി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതൊരു പഴയ നാടൻ സ്റ്റൈലിലൊരു ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരുടെയും ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കട്ടെ. നോക്കുമ്പോൾ നമുക്കിങ്ങനെയാണ് കാണാൻ പറ്റുക. അപ്പോൾ വേവിനനുസരിച്ച് നിങ്ങളുടെ സമയം എടുത്തോളുക, എത്രയാണെങ്കിലും, കാരണം കുക്കറിലല്ലല്ലോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, അതിൽ നിന്ന് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു പിടിയോളം മല്ലിയിലയും ഒരു 1.5 ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ചിക്കൻ മസാലയല്ല, ഗരം മസാലപ്പൊടിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം ചെറുനാരങ്ങ നീരും കൂടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1.5 ടീസ്പൂൺ ചെറുനാരങ്ങ നീരും അതേപോലെ 1.5 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കുറച്ച് മല്ലിയിലയും ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു മസാലയൊക്കെ എല്ലാവരുടെയും നന്നായി പിടിക്കുന്നതിന് വേണ്ടി നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക, എല്ലാ ഭാഗത്തേക്കും ആവുന്ന പോലെ തന്നെ. അപ്പോൾ അതിൽ കുറച്ച് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതായിട്ടുണ്ട്, വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു വയ്ക്കാം. അപ്പോൾ ഇതാണ് ഞാൻ മാറ്റി വെച്ച ചിക്കൻ്റെ പീസ്. അപ്പോൾ വീണ്ടും ഞാനൊരു പാൻ എടുത്തിട്ട് അതിൽ തന്നെ നമ്മൾ എടുത്ത് വെച്ച ആ ചിക്കൻ്റെ പീസും അതേപോലെ തന്നെ കുറച്ച് അതിൽ നിന്ന് കിട്ടിയ വെള്ളം കൂടി ഉണ്ട്, അതായത് ആ ഒരു ഗ്രേവിയും കൂടി ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ എത്രയാണോ ഇട്ടുണ്ടായിരുന്നത് വേവിച്ചെടുത്ത് ആ ചിക്കൻ പീസ് കംപ്ലീറ്റ് ആയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം അതിൽ നിന്ന് കിട്ടിയ വെള്ളം ഇതാണ് നമുക്ക് വരുന്നത്. അതിലൊരു പകുതിയും കൂടിയിട്ട് അതിലേക്ക് യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ആ വെള്ളം അങ്ങനെ തന്നെ ബാക്കിയിരിക്കട്ടെ. പകുതി വെള്ളം അതേപോലെ തന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും കുറച്ചൊരു ഗ്രേവി കാണുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് വറ്റി കുറുകി വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. നമ്മൾ മാറ്റി വെച്ചതിൽ വീണ്ടും ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ 1/2 ടീസ്പൂണോളം ചെറുനാരങ്ങ നീരും കൂടിയിട്ട് ഒഴിച്ച് അതും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. 1/2 ടീസ്പൂൺ ഗരം മസാലയും 1/2 ടീസ്പൂണോളം ചെറുനാരങ്ങയും മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി വലിയൊരു ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിൽ 100 ഗ്രാം നെയ്യും 100 ഗ്രാം വെളിച്ചെണ്ണയും, ഇതാണ് അതിൻ്റെ അളവ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ടോട്ടൽ 200 ഗ്രാമിൻ്റെ ഓയിൽ അല്ലെങ്കിൽ രണ്ടും കൂടി മിക്സ് ചെയ്തത് അതിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്നത്. നേരത്തെ നമ്മൾ മാറ്റി വെച്ച 2 വെല്ലുള്ളിയാണ്. നമ്മുടെ ചിക്കനൊക്കെ വരണ്ട് വരുന്നുണ്ട്. നമുക്ക് ആ സമയത്തേക്ക് ഇവിടെ ഉള്ളി ഒന്ന് വഴറ്റിയിട്ട് മൂപ്പിച്ചെടുത്ത് മാറ്റി വെക്കണം. ഇനി ആ എടുത്ത ബാലൻസ് ഉള്ള എണ്ണയിൽ തന്നെ നമ്മൾ 1 കിലോ ബിരിയാണി അരിയാണത്. അതായത് നേരത്തെ കാണിച്ച ഗ്ലാസിൻ്റെ അളവിന് 3 ഗ്ലാസ്സാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നന്നായിട്ടൊരു 3 മിനിറ്റ് നേരം തന്നെ ഇത് വറുക്കണം. ഒന്ന് നന്നായി ഒരു 3 മിനിറ്റോളം നമ്മൾ വറുത്തെടുത്തതാണ് ഈ ഒരു അരി എന്ന് പറയുന്നത്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ തിളപ്പിക്കാൻ വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതുകൊണ്ടാണ് വെള്ളം നേരത്തെ നമ്മൾ ആദ്യം തന്നെ ചൂടാക്കാൻ വെച്ചത്. ഈ ഒരു സമയമാകുമ്പോഴേക്കും കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം നമ്മൾ എടുത്ത് ഒന്ന് സിമ്മിലാക്കി വെച്ചാൽ കറക്റ്റായിട്ട് ആ സമയമാകുമ്പോഴേക്കും ചൂടായി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിള വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഈ സമയത്ത് നമുക്ക് ചോറിന് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിട്ടിരിക്കുന്നത് ഏലക്കപ്പൊടിയാണ്. 1 ടേബിൾ സ്പൂണോളം ഏലക്കപ്പൊടി മാത്രമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വേറെ ഒന്നുമില്ല. നമ്മൾ പട്ട, ഗ്രാമ്പു അങ്ങനെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഇതിലേക്ക് നമ്മൾ പുതിന ഇല ഒരു പിടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ പുതിന ഇലയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നേരത്തെ നമ്മൾ അതിൽ ചിക്കനിൽ ഇട്ട് കൊടുത്തത് മല്ലിയിലയായിരുന്നു. അപ്പോൾ ഈ ചോറ് വെന്തെടുക്കുക. അപ്പോൾ ബാക്കി നമ്മൾ നേരത്തെ വറുത്തെടുത്ത് വെച്ച ഉള്ളിയാണത്. അതിലേക്ക് ഒരു പിടി മല്ലിയിലയും കൂടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് ഗരം മസാലപ്പൊടിയാണ് വീണ്ടും ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം ഗരം മസാലപ്പൊടി മിക്സ് ചെയ്തിട്ട് ഒന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറൊക്കെ കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു മാക്സിമം ഒരു 15 മിനിറ്റ് വെന്ത് വന്നതിന് ശേഷം, അതിൻ്റെ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ ബാലൻസ് കുറച്ച് വെള്ളം നമ്മൾ മാറ്റി വെച്ചല്ലോ, കുറച്ച് മസാലപ്പൊടിയും അതേപോലത്തെ നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഗ്രേവി ഈ ഒരു സമയത്ത് ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നതിന് ശേഷം നന്നായിട്ട് ചോറൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ചോറ് നന്നായി വെന്തെല്ലാം വെള്ളമൊക്കെ വറ്റിയതിന് ശേഷമാണ് ഇത് ഒഴിച്ച് ചേർത്ത് ഇളക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ആ പാത്രത്തിൽ തന്നെ നമ്മൾ കുറച്ച് ചോറ് ആദ്യം തന്നെ ഒരു തട്ടായിട്ട് ഒന്ന് ലെയറായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ നേരത്തെ വെള്ളം വറ്റിച്ചെടുത്തിട്ടുണ്ടായിരുന്ന ചിക്കൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കുക. നമ്മൾ ചിക്കൻ വേവിച്ചതിന് ശേഷം ചിക്കൻ മാത്രമായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്തിരുന്നു. അതാണ് ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അതിന് ശേഷം മിക്സ് ചെയ്ത് വെച്ച നമ്മുടെ ആ ഒരു മസാലക്കൂട്ട്, അതായത് ഉള്ളിയും മല്ലിയിലയും ഗരം മസാലപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു കൂട്ട് ഒന്ന് മുകളിൽ വെതറിയിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കയ്യിൽ എത്ര ചോറുണ്ടോ അതിനനുസരിച്ച് എത്ര ലെയർ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു 3 പ്രാവശ്യമായിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ലെയർ ഇട്ട് കഴിഞ്ഞു. ഇത് സെക്കൻഡ് ലെയറാണ്. അപ്പോൾ സെക്കൻഡ് ലെയറിലും ഇതേപോലെ തന്നെ ഒന്ന് ആക്കിയതിന് ശേഷം നമ്മുടെ ചിക്കൻ പീസുകൾ വീണ്ടും ഇട്ട് കൊടുത്ത് വീണ്ടും ഇതേപോലെ തന്നെ, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഗരം മസാലപ്പൊടി മാത്രം തൂവി കൊടുക്കാം. അപ്പോൾ അതിനേക്കാൾ നമ്മൾ കുറച്ചും കൂടി ഒരു നല്ല സ്മെല്ലും ഇതൊക്കെ കിട്ടുന്നത് ഈ ഒരു ഉള്ളിയും അതേപോലെ തന്നെ ഈ ഒരു ഗരം മസാലയും മല്ലിയിലയും കൂടി മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതേ ഒരു ഇഫക്റ്റ് തന്നെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതൊന്ന് മുകളിൽ വിതറി കൊടുക്കുക. അപ്പോൾ ഇനി ബാലൻസ് ചോറ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഒരു 3 ലെയർ മാത്രമാണ് ചെയ്തത്. അപ്പോൾ ബാലൻസ് വന്നതും കൂടിയിട്ട് നമ്മൾ ഈ സമയത്ത് മുകളിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് മുകൾ ഭാഗത്ത് എല്ലാം നമ്മൾ പരത്തി വെച്ച് കൊടുക്കുക. ബാക്കി വരുന്ന ചിക്കൻ്റെ പീസസും ഇതേപോലെ തന്നെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ അധികം ഒരു മസാലക്കൂട്ടുകളില്ലാതെ തന്നെ, അല്ലെങ്കിൽ ഒരു മസാലയുടെ മണം മടുപ്പിക്കുന്നൊരു മണം ഇല്ലാതെ തന്നെ, എന്നാൽ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ ഒരു ആർഭാടവും ഇല്ലാത്ത ബിരിയാണി എന്ന് പറഞ്ഞു. പക്ഷേ രുചിക്ക് യാതൊരു കുറവും വന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ബാക്കി വരുന്ന നമ്മുടെ ഈ ഐറ്റംസും കൂടി ഒന്ന് അതിൻ്റെ മുകളിൽ, ഇപ്പോൾ എല്ലാം പാകമായിട്ടുണ്ട്. നമുക്ക് ചിക്കനും ചോറും അതേപോലെ ഈ മസാലക്കൂട്ടും എല്ലാം കഴിഞ്ഞു.
അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മളെല്ലാ ലെയറുകളും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചൊരു 5 മിനിറ്റ് ചെറു തീയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് ഇപ്പോൾ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ പെരുന്നാൾ ബിരിയാണി, ഇപ്രാവശ്യത്തെ പെരുന്നാൾ ബിരിയാണി ജസ്റ്റ് ഒന്ന് പ്ലേറ്റിലേക്ക് ഒന്ന് വിളമ്പുകയാണ്. അപ്പോൾ ഇനി ഇതിൽ പ്രത്യേകിച്ച് ചിക്കൻ കറിയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ. ഇനിയിപ്പോൾ കറി ഇല്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഐറ്റംസ് ഇപ്പോൾ കുറവാണ് നമുക്ക് തോന്നും. കാരണം ഇതിൽ പണ്ടിപ്പരിപ്പോ മുന്തിരിങ്ങ അങ്ങനെയൊന്നും വറുത്തിട്ടിട്ടില്ല. അതേപോലെ തന്നെ നമ്മൾ പട്ട, ഗ്രാമ്പു ആ സാധനങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല. അധികം ചിക്കൻ മസാല യൂസ് ചെയ്തിട്ടില്ല. അങ്ങനെ ഒന്നും ഇല്ലാതെ തന്നെ, എന്നാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ രുചിക്ക് യാതൊരു കുറവും തന്നെ വന്നിട്ടില്ല. നല്ലൊരു മണമാണ് ഈ സമയത്ത് നമുക്ക് അറിയാൻ പറ്റുന്നത്. അത് ചൂടോടുകൂടി തന്നെ കഴിക്കുകയും വേണം. അപ്പോൾ ഇവിടെ ജസ്റ്റ് സലാഡ് മാത്രമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടൊരു ബിരിയാണിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ ഈ ഒരു ബിരിയാണിയുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 കിലോ അരിയാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 1 കിലോ അരിക്ക് അതേപോലെ തന്നെ 1 കിലോ സവാള എന്നുള്ള കണക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 2 തക്കാളി മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. പ്രത്യേകിച്ച് വേറെ ഗരം മസാലപ്പൊടി അല്ലാണ്ട് വേറെയുള്ള കാര്യങ്ങളൊന്നും, ഡയറക്റ്റായിട്ട് നമ്മൾ പട്ട, ഗ്രാമ്പു ഇതൊക്കെ സാധാരണ പെരുംജീരകമൊക്കെ എണ്ണയിൽ വഴറ്റുന്ന സമയത്ത് നമ്മൾ ഇടാറുള്ള ഐറ്റംസാണ്, ബേ ലീഫൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ അതൊന്നും ഇല്ലെങ്കിലും അതിൻ്റെ ഒരു മണത്തിനോ രുചിക്കോ ഒരു കുറവും തന്നെ ഇവിടെ വന്നിട്ടില്ല. ഇവിടെ ആകെ സ്പൈസിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഏലക്ക മാത്രമാണ്. അതൊരു 6 ഏലക്ക നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. ഏലക്കപ്പൊടി മാത്രമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് കറികളൊന്നും ആവശ്യമില്ല. നല്ലൊരു മണമാണ്, നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു പെരുന്നാളിന് എന്നും ഞാൻ പറയാറുള്ള പോലെ തന്നെ ഇങ്ങനെയല്ല നിങ്ങൾ വെക്കുന്നതെങ്കിൽ ഒന്ന് മാറ്റി ചിന്തിക്കുക, ഒന്ന് ഇതും കൂടി ട്രൈ ചെയ്യുക. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ഒന്ന് ചെയ്യണേ. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് പറ്റുന്ന കുഞ്ഞ് റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.